നമസ്കാരം കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കാശ്മീരിൽ നിരവധി ഭീകരർ കഴിയുന്നതായി സൈന്യം അറസ്റ്റ് ചെയ്ത ട്രക്ക് ഡ്രൈവറുടെ ഞെട്ടിപ്പിക്കുന്ന മൊഴി. സമീർ ധർ എന്ന ആളാണ് പിടിയിലായത്. സൈനിക താവളമായ പുൽവാമയിലെ വീടുകൾ കേന്ദ്രീകരിച്ച് പാകിസ്ഥാനിൽ നിന്നും വന്ന ഭീകരർ ഒളിവിൽ കഴിയുന്നതായും ഈ ട്രക്ക് ഡ്രൈവർ സമീർ ധർ മൊഴിയിൽ പറയുന്നു. താൻ നിരവധി തവണ മൂടിക്കെട്ടിയ ട്രക്കിൽ ഭീകരരെ ഒളിപ്പിച്ച് കാശ്മീർ താഴ്വരയിൽ എത്തിച്ചിട്ടുള്ളതായും ഇയാൾ സമ്മതിച്ചു. ജെയ്ഷെ മുഹമ്മദ് ഭീകരരെ കഴിഞ്ഞ വർഷം ഡിസംബറിലും കാശ്മീർ താഴ്വരയിലേക്ക് കൊണ്ടുപോയതായി ഇയാൾ സമ്മതിച്ചിരിക്കുന്നു. കാശ്മീരിൽ ഇപ്പോഴും ഭീകരർ ഒരു യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുന്ന വലിയ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രഹസ്യങ്ങൾ സൈന്യത്തിന് ലഭിച്ചതോടെ ഒളിച്ചിരിക്കുന്ന അവസാനത്തെ ഭീകരനെയും ഉടൻ തന്നെ കാലപുരിക്ക് അയക്കും എന്നും ഉന്നത വൃത്തങ്ങൾ തറപ്പിച്ച് വ്യക്തമാക്കുന്നു. ജെയ്ഷെ ബന്ധമുള്ള സമീർ ധർ കഴിഞ്ഞ ദിവസം ട്രക്കിൽ കൊണ്ടുപോയ 3 ഭീകരരെ സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. 2019 ഫെബ്രുവരിയിൽ പുൽവാമയിൽ 40 CRPFകാരെ സ്ഫോടനത്തിൽ വധിച്ച ചാവേർ ആദിൽ ധറിന്റെ അടുത്ത ബന്ധുവാണ് സമീർ. ഭീകരർ ഇപ്പോഴും അതിർത്തി കടന്നു വരുന്നുണ്ടെന്നും അവർ പുൽവാമ ട്രാൽ മേഖലകളിൽ കഴിയുന്നുണ്ടെന്നും ഇപ്പോൾ പിടിയിലായ ട്രക്ക് ഡ്രൈവർ സമീർ വ്യക്തമാക്കി. മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം, കാശ്മീരിൽ ഒളിവിൽ കഴിയുന്ന പാക് ഭീകരരുടെ കൈവശമുള്ള വെടിയുണ്ടകൾ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളെ തകർക്കുന്നതാണ് എന്നതാണ്. ഉന്നത വ്യക്തികളും സൈനികരും ഒക്കെ ധരിക്കുന്ന ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളെ തകർത്ത് അവരെ കൊലപ്പെടുത്താനുള്ള നീക്കമാണ് ഭീകരർ പദ്ധതിയിട്ടിരിക്കുന്നത്. ഉരുക്കിന്റെ ചെറിയ ആവരണത്തോടെ ഈയത്തിലാണ് സാധാരണ വെടിയുണ്ടകൾ നിർമ്മിക്കുക. എന്നാൽ കാശ്മീരിലെ ഭീകരരുടെ കൈവശം ചൈനീസ് നിർമ്മിതമായ പൂർണ്ണമായും ഉരുക്കിൽ നിർമ്മിച്ച വെടിയുണ്ടകളുണ്ട്. ഇത് ബുള്ളറ്റ് പ്രൂഫ് കാറുകളും ജാക്കറ്റുകളും തകർത്ത് തുളച്ച് കയറും. ചൈനീസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഉരുക്കിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഇത്തരം വെടിയുണ്ടകൾ ലത്പോർ CRPF ക്യാമ്പിന് നേരെ 2017 നടത്തിയ ആക്രമണത്തിൽ പ്രയോഗിച്ചിരുന്നു. അന്ന് ബുള്ളറ്റ് പ്രൂഫ് ധരിച്ച ഒരു സൈനികനും വെടിയേറ്റ് മരിച്ചു. പുൽവാമയിൽ പോലീസിന് നേരെയും ഇതേ വെടിയുണ്ടകൾ പ്രയോഗിച്ചിരുന്നു. അതായത് ചൈനീസ് നിർമ്മിതമായ ആയുധങ്ങളാണ് കാശ്മീർ ഭീകരരിൽ എത്തിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ US സൈന്യം പ്രയോഗിക്കുന്ന ആയുധങ്ങളും ഭീകരർ കാശ്മീരിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പാക് സൈന്യത്തിനും ഇതേ ആയുധങ്ങൾ ഉണ്ട്. മറ്റൊരു പ്രധാന വിവരം ലഭ്യമായിരിക്കുന്നത് കാശ്മീർ ഭീകരരുടെ പക്കൽ ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളും വാനുകളും ഉണ്ട് എന്നതാണ്. ഇത് ഒളിപ്പിച്ചു വെച്ച് ആക്രമണത്തിന് മാത്രം പുറത്തെടുക്കുകയാണ് ലക്ഷ്യം. പുൽവാമ സൈനിക ക്യാമ്പിന് പരിസരത്തെ ഗ്രാമങ്ങളിൽ ഭീകരർ ഒളിവിൽ കഴിയുന്നു എന്ന റിപ്പോർട്ട് അതീവ ഗൗരവമാണ്. ഭീകരർ വെടിയുണ്ടകളിൽ നിന്നും രക്ഷ നേടാൻ ബങ്കറുകൾ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ചൈനയിൽ നിന്നും പാകിസ്ഥാൻ കരസ്ഥമാക്കിയ ആയുധങ്ങളും സ്റ്റീൽ വെടിയുണ്ടകളും ഇപ്പോൾ കാശ്മീർ ഭീകരരിൽ എത്തിയിരിക്കുന്നു. കാശ്മീരിലെ സമാധാന അന്തരീക്ഷം തകർക്കുക മാത്രമല്ല, ഇന്ത്യൻ സൈനിക ക്യാമ്പ് ആക്രമിക്കുകയും ഭീകരർ ലക്ഷ്യം വെക്കുന്നു. ഏതൊരു ഇന്ത്യക്കാരനിലും ആശങ്ക ഉണ്ടാക്കുന്ന അടിയൊഴുക്കുകൾ കാശ്മീരിൽ ഉരുണ്ടുകൂടുന്നു എന്ന് തന്നെ വേണം കണക്കാക്കാൻ. എന്നാൽ ഭീകരരുടെ പദ്ധതികൾ പുറത്തായതോടെ ഇന്ത്യൻ സൈന്യത്തിന് ഭീകര കേന്ദ്രങ്ങൾ പരിപൂർണമായി നശിപ്പിക്കാൻ തന്നെ സാധിക്കും എന്നും ഉറപ്പാണ്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.